സംഭവത്തിന് ശേഷം ഒരു പ്രൊട്ടസ്റ്റ് നടന്നല്ലോ, ജാതിക്കഞ്ഞി. ആ ഒരു പ്രൊട്ടസ്റ്റിനെ കുറിച്ച് ഈ ക്യാമ്പ് തുടങ്ങി രണ്ടാമത്തെ ദിവസം തന്നെ എന്നെ ഒരാൾ ഫോണിൽ വിളിച്ച് പറഞ്ഞു. ഇവിടെ നമ്മുടെ പ്രദേശത്തുള്ള സഹോദരൻ ഫോണിൽ വിളിച്ച് പറയുകയാണ്, ഇതുപോലെ ഇവിടെ ഒരു വിവേചനമുണ്ട്, അത് പ്രകടമായി, അതുകൊണ്ട് ഒരു പ്രത്യേകം ക്യാമ്പ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ക്യാമ്പ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്കിതിനെ എതിർക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ഇത് വില്ലേജ് ഓഫീസറോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വില്ലേജ് ഓഫീസറെ ഇത് ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പോൾ വില്ലേജ് പറഞ്ഞു, ഇവിടെ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല, അത് അങ്ങനെ ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം അറിയുന്നത് ഇവിടെ ക്യാമ്പ് പ്രത്യേകമായി വീതം വെപ്പ് നടക്കുന്നു. പെട്ടെന്ന് എനിക്കൊരു കോള് വന്ന് ഞാൻ ആ വീഡിയോ വാട്സപ്പിൽ വന്ന് വീഡിയോ നോക്കുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നൊക്കെ വീഡിയോ കാണും. അപ്പോൾ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസറെ കാണാമെന്ന് കരുതി ചെന്നപ്പോൾ ഇവരെല്ലാവരും ഇവിടെ ഉണ്ട്, ചെറുപ്പക്കാരിവിടെ ഉണ്ട്. അങ്ങനെ പറഞ്ഞ് എനിക്ക് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വിജയൻ ചേട്ടനും ഞാനും ഞങ്ങൾ ആൾക്കാർ ചേർന്നിട്ട് കളക്ടർക്കും വില്ലേജ് ഓഫീസർക്കും തഹസിൽദാർക്കും ഒക്കെ ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇതിന്മേലൊരു അന്വേഷണം നടത്തി ഒരു പരിഹാരം കാണുക എന്നുള്ളതല്ല ചെയ്യുന്നത്, മറിച്ച് ഈ സെപ്പറേറ്റിസം കാണിച്ചവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നടപടിയാണ് ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്ത്, നിയമസഭാ പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്ന് പോലും അങ്ങനൊരു നടപടിയാണ് ഉണ്ടായത്. അദ്ദേഹം ഇവിടെ വന്ന് ഇവരോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് വേണം പയര് തരാം ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞ് ഇവരതിന് പ്രത്യേകം മറുപടി പറഞ്ഞ് പരാതി കേൾക്കാനുള്ളത് ഒരു മനസ്സ് കാണിക്കണമെന്ന്. പുള്ളി അത് നിങ്ങൾ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചു. പുള്ളിയുടെ ശരീരഭാഷയിൽ തന്നെ അത് വ്യക്തമാകുന്നുണ്ടായിരുന്നു. പുള്ളി അങ്ങ് പോയി. അതിനുശേഷം ഞങ്ങൾ വില്ലേജ് ഓഫീസറോട് നേരിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവരുടെ ക്യാമ്പ് സെപ്പറേറ്റ് എന്നുള്ളത് അവസാനിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം അവസാനിച്ചതിന് ശേഷം ഒരു ദിവസം ഇതുപോലെ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുകയാണ്. ഈ പരാതിന്മേൽ ചർച്ചയ്ക്ക് തൊട്ട് പിറ്റേ ദിവസം തന്നെ തഹസിൽദാർ വിളിക്കുകയാണ്. വില്ലേജ് ഓഫീസറെ വിളിപ്പിക്കുമ്പോൾ ഞങ്ങൾ അതായത് 2 മണിക്ക് യോഗം വെക്കുന്നു, 1:55, 1:50, 1:45 ഈ ഒരു സമയക്രമത്തിലാണ് ഞങ്ങളെ ഈ പരാതിക്കാരെ 3-4 പേരെയും ഇടപെട്ട് ക്യാമ്പിൽ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതൊരു പ്രതിഷേധമാണ്. ആദ്യത്തെ പ്രതിഷേധം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ അവർ മുൻകൂട്ടി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അജണ്ട അത് ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു നയമായിട്ടാണ് അവർ ഇത്രയും സമയം അടുപ്പിച്ച് ഞങ്ങളെ വിളിച്ചതെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഞങ്ങൾ ആദ്യത്തെ പ്രതിഷേധം അങ്ങനെയാണ്. അതിനുശേഷം ഒരു ദിവസം കൂടെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നീട് അദ്ദേഹം പറഞ്ഞനുസരിച്ച് ഞങ്ങൾ തഹസിൽദാരെ കാണാൻ അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങളൊരു പത്രവാർത്ത കണ്ട്. മാധ്യമം പത്രത്തിലും ഹിന്ദു പത്രത്തിലൊക്കെ ഒരു വാർത്ത വന്നു. ആ വാർത്തയിൽ ഇങ്ങനെയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്, പുറത്തുനിന്ന് വരുന്ന അതായത് ആക്ടിവിസ്റ്റുകളെ അവർ വേറെ ഒരു തീവ്രവാദികളായി ചിത്രീകരിച്ചുകൊണ്ട് അവർ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണ്. ചില പെണ്ണുങ്ങളുടെ ഫോട്ടോ എടുത്തു, പിന്നെ പ്രശ്നങ്ങൾ. അപ്പോൾ അതിൻ്റെ തലേദിവസം പോലീസും വന്നു ഇവിടെ. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോൾ ഞങ്ങൾ ആദ്യം ചെന്ന് ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഈ പരാതിന്മേൽ പരിഹാരം ഉണ്ടാകുന്നതിന് മുൻപ് സാർ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ആ പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കും ഇങ്ങനെയാണ്, ഞങ്ങൾ കുഴപ്പക്കാരാണെന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിലാദ്യം സാർ മറിച്ചൊരു പത്രക്കുറിപ്പാണ് പറഞ്ഞത്. ഇത് വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന്, ഞാനിത് പറഞ്ഞിട്ടില്ലെന്ന് പറയുന്ന ഒരു വാർത്താ കുറിപ്പ് സാർ ഇറക്കണമെന്ന് പറഞ്ഞു. അത് പുള്ളി പറഞ്ഞു, ഞാൻ ചെയ്തില്ല, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധമില്ല, ഞാൻ ചെയ്യാത്ത കാര്യത്തിൽ പിന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങൾ പിന്നെ അതിന്മേൽ ചർച്ച നീണ്ടു പോകാതെ ഒരു 10-20 മിനിറ്റ് സംസാരിച്ച് ഞങ്ങളെല്ലാവരും ഇറങ്ങി. അതിനുശേഷം ആണ് ഈ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നവരൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അഭിപ്രായം പറയുവാനോ ഇവരുടെ അഭിപ്രായം കേൾക്കുവാനോ അല്ലെങ്കിൽ ഒരു നിലപാട് അവരുടേതായൊരു നിലപാട് പറയാനോ ഇതൊന്നും അവർ തയ്യാറായി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട്. DYFയുടെ ഇവിടുത്തെ മേഖലാ കമ്മിറ്റിയൊക്കെ ഇളകി വന്ന് ഭയങ്കര സമരമായിരുന്നു. അപ്പോൾ ഈ ഒരു ആർജവം ഇതിനകത്ത് കാണിച്ചില്ല ഇവർ. അപ്പോൾ അതിനർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത് അവർ ഈ ഒരു സിസ്റ്റത്തെ, ഈ ജാതി എന്ന് പറയുന്ന സിസ്റ്റത്തെ അവർ ആസ്വദിക്കുന്നുണ്ട്, അവർ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഭക്ഷണം കൊടുത്തില്ലെന്നും പറഞ്ഞ് 5000 രൂപയ്ക്ക് വേണ്ടി പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച് അവർ ഇത്രയും വലിയൊരു ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ സാമൂഹിക പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഒരു അഭിപ്രായം പറയാൻ DYFക്കാരോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് വരാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നീട് ആലോചിച്ച് ഇതെന്തായാലും ശക്തമായി നമ്മൾ പ്രതിഷേധിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ നിരന്തരം ആൾക്കാരുടെ വരികയും BSPയുടെ നേതൃത്വത്തിൽ നിന്ന് തന്നെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ഒരു ആലപ്പുഴയിൽ നിന്ന് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആൾക്കാർ ഇങ്ങനെയൊക്കെ വന്നൊരു നിരന്തരമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഒരു പ്രത്യക്ഷ പ്രതിഷേധ സമരം എന്ന രീതിയിൽ ഞങ്ങൾ ഈ ജാതി വിരുദ്ധ കഞ്ഞി BSP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയത്. അപ്പോൾ ഈ പിന്നെ മേലധ്യക്ഷനടക്കം വിവിധ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചിലരൊക്കെ വന്ന് ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. ഇതൊരു പ്രതിഷേധം
എന്നുള്ള നിലയ്ക്കല്ല ഞങ്ങൾ ഇതിനെ കാണുന്നത്. പ്രതിഷേധത്തിനപ്പുറം ഒരു ശക്തമായ പ്രതികരണമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഇതിനെ ശക്തമായിട്ട് പ്രതികരിക്കുകയാണ്. അപ്പോൾ ഇനി വരുന്നൊരു തലമുറയെങ്കിലും ഇത് മനസ്സിലാക്കണം. ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സാധനത്തെ ഈ ജാതീയമായിട്ട് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സാധനത്തെ നമ്മൾ തിരിച്ച് രാഷ്ട്രീയമായിട്ടുണ്ട് ജാതിയിൽ നിന്ന് തന്നെ രാഷ്ട്രീയത്തെ കൊണ്ടുവരണമെന്ന് പറയുന്ന ആശയത്തിലേക്ക് വരണമെന്നാണ്. അതുകൊണ്ട് ഇനി ഉള്ള കാലഘട്ടത്തിൽ ഇവരുടെ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതുവരെ ഇവർ ഇങ്ങനെയൊക്കെ ആയിരുന്നു, പക്ഷേ അതിൻ്റെ ഒരു തിരിച്ചറിവായിട്ടുണ്ട്. പിന്നെ ഇതിന്മേലൊരു ചർച്ചയ്ക്ക് തീർച്ചയായിട്ടും ഇനി ഉണ്ടാകും. തഹസീൽദാരടക്കമുള്ളവർ അല്ലെങ്കിൽ കളക്ടറേറ്റിൽ നിന്ന് ആളിനെ വിട്ടുള്ള ഒരു ചർച്ച ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ SP നമ്മൾ പരാതി കൊടുക്കുന്നു. അപ്പം എന്തായാലും ഒരു സാമൂഹ്യ മാറ്റം എന്നുള്ള നിലയിലല്ല ഞങ്ങളിതിനെ കാണുന്നത്. പോലീസ് കേസെടുത്തെന്ന് പറഞ്ഞാൽ അവരൊരു ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. DVSP ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. അതായത് ഇവിടെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, ക്യാമ്പിൽ പ്രശ്നമില്ല എന്നുള്ള രീതിയില്ല. ഇതിനകത്ത് ഏറ്റവും രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ക്യാമ്പിൽ നിന്ന് മാറി ഞങ്ങൾ ഇവരോട് കഴിയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, അവർ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരാണ്. അവർ മാണി കോൺഗ്രസിൻ്റെ ആൾക്കാരുണ്ട്, CPMൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പർ അടക്കമുള്ളവരുണ്ട്, പിന്നെ ദേശാഭിമാനി പത്രത്തിൻ്റെ ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്നത് ഓൺ ടൈം. അപ്പോൾ അങ്ങനെ ഉള്ളവരുണ്ട്. നമുക്ക് ജാതി ഇല്ല എന്ന് പറയുന്നവരാണ് ഇത് കാണിക്കുന്നതല്ലോ. പിന്നെ ഭൂരിപക്ഷം കോൺഗ്രസ്സുകാരുമുണ്ട്. ഇത്രയും പേരുള്ളപ്പം ഇവരേതെങ്കിലും ഒന്നുകിൽ ഒരു സോഷ്യലിസം അല്ലെങ്കിൽ ഒരു മതേതരത്വം ഇതിലേതെങ്കിലുമൊക്കെ പറയുന്ന ഒരു തത്വസംഹിതയിൽ നിൽക്കുന്ന ഇവർ അവരുടെ പക്ഷത്ത് അതുണ്ടായില്ല. അവരുടെ രാഷ്ട്രീയത്തിനപ്പുറം അവരുടെ ജാതി ചിന്ത അതിൽ നിന്നുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചത്. ഞങ്ങളെ സംബന്ധിച്ച് അതാണ് ഞങ്ങളെ ആശ്ചര്യം ഉണ്ടാക്കിയ സാധനം. അതാണ് ഇവർ ഇത്ര രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചിട്ടും ഇവരുടെ ഉള്ളിൽ ഇത് ക്ലാവ് പിടിച്ചു പോലെ കിടക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ തുടർന്നുള്ള ഇനി ഈ നിയമപരമായിട്ട് ഇടപെടലും അതുപോലെ തന്നെ പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ എത്ര തരത്തിലുള്ള സമരങ്ങളാണെങ്കിൽ പോലും സംഘടിപ്പിക്കാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. അപ്പം തുടർന്നൊരു നടപടികൾ ഉണ്ടാകും. അതിനെക്കുറിച്ച് ഞങ്ങൾ ഇനി തൊട്ടടുത്ത ദിവസം തന്നെ നാളെ തന്നെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ ഒരു സമയം കണ്ടെത്തിയിട്ടുണ്ട്. തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.